ഹായ് നമസ്കാരം, ഡാനിയാണ്. വെരി റീസെൻ്റ്ലി ഞാൻ പോയൊരു ലൊക്കേഷനാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ബാംഗ്ലൂർ സിറ്റി ലൈഫിൽ നിന്ന് നിങ്ങൾ വീക്കെൻഡ് റൈഡൊക്കെ പ്ലാൻ ചെയ്യുമ്പോൾ പോകാൻ പറ്റുന്ന സ്പോട്ടാണ് ചുഞ്ചി വാട്ടർഫോൾസ്. അങ്ങോട്ടുള്ള വഴികളും ഗ്രാമക്കാഴ്ചകളും ഒരു റിലാക്സിങ് റൈഡ് തന്നെയാണ്. കനക്പുര റോഡിൽ നിന്ന് ഹാർഡ്ലി 30 കിലോമീറ്റേഴ്സ് ട്രാവൽ ചെയ്ത് ഈ സ്പോട്ടിൽ നമുക്ക് എത്താം. അപ്പോൾ ട്രാവലിംഗ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ.